രാവിലെ യെല്ലോ, ഉച്ചയ്ക്ക് ഓറഞ്ച്, വൈകിട്ട് റെഡ് അലർട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ മഴ മുന്നറിയിപ്പ്. കേരളത്തിൽ മഴയുടെ സ്വഭാവത്തിൽ വന്ന അസാധാരണമായ ഈ മാറ്റം ആശങ്ക ഉയർത്തുന്നതാണ്. മഴ മുന്നറിയിപ്പുകളെല്ലാം തെറ്റുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ മിക്ക ദിവസങ്ങളിലും മാറുന്നു. അതിശക്തമായ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പ് ഇല്ലാതിരുന്നിട്ടും കഴിഞ്ഞ ദിവസം കേരളത്തിൽ കനത്ത മഴ പെയ്തു. കുറഞ്ഞ നേരത്തിനുള്ളിൽ അതിശക്തമായി മഴ പെയ്യുന്ന പ്രതിഭാസമാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കുറഞ്ഞ നേരത്തിനുള്ളിൽ അതിശക്തമായി മഴ പെയ്യുന്നതാണ് മിന്നൽ പ്രളയത്തിന് കാരണമാകുന്നത്. ആലപ്പുഴയിലെ മങ്കൊമ്പിൽ 20 സെന്റിമീറ്ററും കുമരകത്ത് 15, എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്ത് 9, കായംകുളത്ത് 7 സെന്റിമീറ്റർ മഴയുമാണ് കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിൽ പെയ്തത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടാണിത്. എറണാകുളം നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും 1.5 മണിക്കൂറിൽ 5 സെന്റിമീറ്റർ മഴ പെയ്തു. ഇതോടെയാണ് നഗരം വെള്ളത്തിൽ മുങ്ങിയത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ചൊവ്വാഴ്ച കനത്ത മഴയാണ് പെയ്തത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതും പത്തനംതിട്ട അയിരൂരാണ്. 154.2 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ 5 മണിക്കൂറിനിടെ പെയ്തിറങ്ങിയത്. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച കുടയത്തൂരിന് സമീപമുള്ള ആറക്കുളത്തെ കാലാവസ്ഥാ കേന്ദ്രത്തിൽ 131 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെ 7 മണി വരെ പെയ്ത മഴയുടെ അളവാണിത്. 115 മുകളിലായാൽ അതിതീവ്ര മഴയാണ് കണക്കാക്കുന്നത്. ഉരുൾപൊട്ടിയതിന്റെ തലേ ദിവസം രാത്രി 11 മണിയോടെ ആരംഭിച്ച മഴ പുലർച്ചെയാണ് തോർന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തിലെ കനത്ത മഴയ്ക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. തുലാവർഷ മഴയുടെ ഭീതിയിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്.